നമ്മുടെ അടുത്തൊരു ചാപ്റ്ററാണ് ആർക്ക് ബ്ലോ. ആർക്ക് ബ്ലോ എന്ന ചാപ്റ്റർ. ഇത് ഡി സി വെൽഡിങ്ങിൽ മാത്രം കണ്ടുവരുന്നൊരു സംഭവമാണ് ഈ ആർക്ക് ബ്ലോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ആർക്ക് ബ്ലോ എന്ന്. ആർക്ക് ബ്ലോനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കറിയാം, നമ്മൾ ഒരു ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുമ്പം നമ്മുടെ ഇലക്ട്രോഡിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ വർക്ക് പീസിലൂടെ എന്ത് സാധനത്തിലൂടെയും ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുമ്പോൾ അതിൻ്റെ ചുറ്റും ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെൽഡ് ചെയ്യുമ്പോൾ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ഇത് ഇലക്ട്രോഡാണ്, ഇത് വർക്ക് പീസാണ്. അപ്പോൾ ഈ വെൽഡ് ചെയ്യുമ്പോൾ ഇലക്ട്രോഡിലൂടെയും വർക്ക് പീസ് അഥവാ ജോബ് എന്ന് നമ്മൾ ഇവിടെ എഴുതി കാണിച്ചത് വർക്ക് പീസ്, നമ്മൾ ജോബ് എന്നോ വർക്ക് പീസ് എന്നോ അല്ലെങ്കിൽ ബേസ് മെറ്റൽ എന്നോ ഒക്കെ പറയും. അതൊക്കെ ഒന്ന് തന്നെയാണ് സംഭവം. അപ്പോൾ ഇലക്ട്രിസിറ്റി ഇലക്ട്രോഡിലൂടെയും ഈ ജോബിലൂടെയും അല്ലെങ്കിൽ വർക്ക് പീസിലൂടെയും പാസ് ചെയ്യും നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇലക്ട്രോഡിൻ്റെ ചുറ്റും ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും, അതുപോലെ തന്നെ വർക്ക് പീസിൻ്റെ ചുറ്റും ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. രണ്ട് മാഗ്നറ്റിക് ഫീൽഡ് അടുത്ത് വരുമ്പോൾ എന്താ സംഭവിക്കുക? നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മൾ രണ്ട് കാന്തങ്ങളെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ അത് അടുക്കും തോറും എന്ത് ചെയ്യും? ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നി മാറാൻ ശ്രമിക്കും. അതായത് നേരെ അടുക്കാതെ കുറച്ച് ഒരു ഭാഗത്തേക്ക് വിടാനാണ് ശ്രമിക്കുക. അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ നീങ്ങാനുള്ളൊരു ടെൻഡൻസിയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയത്ത് ഡി സി വെൽഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന സപ്ലൈ ഡയറക്റ്റ് കറണ്ട് സപ്ലൈ കൊടുക്കുമ്പോൾ ഇലക്ട്രോണിൻ്റെ ചുറ്റും ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും, ജോബിൻ്റെ ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. ഇത് എ സി വെൽഡിംഗ് ആണെങ്കിലും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. പക്ഷേ ഡി സി വെൽഡിങ്ങിൽ നമ്മൾ ഇലക്ട്രോഡ് പോസിറ്റീവിലേക്കാണ് കൊടുക്കുന്നതെങ്കിൽ അത് മുഴുവൻ സമയം ഇലക്ട്രോഡ് പോസിറ്റീവ് തന്നെ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് വർക്ക് പീസ് നെഗറ്റീവും ആയിരിക്കും. പക്ഷേ എ സി ആണെങ്കിൽ ഓരോ 50 ഇതിൽ 50 സൈക്കിളല്ലേ ഉള്ളത്. അപ്പോൾ 50 തവണ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഡി സിയിൽ നമ്മൾ ഇലക്ട്രോഡ് പോസിറ്റീവിലേക്കും വർക്ക് നെഗറ്റീവിലേക്കും കൊടുത്താൽ അത് നമ്മൾ വെൽഡിങ് നിർത്തുന്നത് വരെ അതേ ഇലക്ട്രോഡ് പോസിറ്റീവ് തന്നെ ആയിട്ടാണ് ഇരിക്കുക. അപ്പോൾ ആ സമയത്ത് ഇലക്ട്രോഡിൻ്റെ മുകളിലും ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും, അതുപോലെ തന്നെ വർക്കിൻ്റെ മുകളിലും ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. അങ്ങനെ നമ്മൾ വെൽഡ് ചെയ്യുമ്പം ഈ ആർക്ക് എന്താ സംഭവിക്കുക? ഈ രണ്ട് മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുമ്പം ആ ഒരു മാഗ്നറ്റിക് ഡിസ്റ്റർബൻസ്, രണ്ട് മാഗ്നറ്റിക് ഫീൽഡും അടുത്ത് വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഡിസ്റ്റർബൻസിൻ്റെ ഫലമായിട്ട് അതിന് നമ്മൾ പറയുന്ന പേരാണ് മാഗ്നറ്റിക് ഡിസ്റ്റർബൻസ്. ആ മാഗ്നറ്റിക് ഡിസ്റ്റർബൻസിൻ്റെ ഫലമായിട്ട് ആർക്ക് അതിൻ്റെ ഒറിജിനൽ പാത്ത്, അതായത് ശരിയായ വഴിയിൽ നിന്നും ഒന്ന് ഇടത്തോട്ടോ അല്ലെങ്കിൽ വലത്തോട്ടോ മാറിപ്പോവും. അതിന് നമ്മൾ പറയുന്ന പേരാണ് ആർക്ക് ബ്ലോ. ഈ മാഗ്നറ്റിക് ഡിസ്റ്റർബൻസ്, മാഗ്നറ്റിക് ഫീൽഡിൻ്റെ പ്രവർത്തന ഫലമായിട്ട് ആർക്ക് അതിൻ്റെ യഥാർത്ഥ പാതയിൽ നിന്നും ഒന്ന് ഇടത്തോട്ടോ അല്ലെങ്കിൽ വലത്തോട്ടോ മാറിപ്പോകുന്നതിന് നമ്മൾ പറയുന്ന പേരാണ് ആർക്ക് ബ്ലോ. ഇത് ഏത് വെൽഡിങ്ങിലാണ് ഉണ്ടാവുക? ഡി സി വെൽഡിങ്ങിൽ മാത്രം. അപ്പം മനസ്സിലാക്കുക, ആർക്ക് ബ്ലോ എന്ന് പറഞ്ഞാൽ ഡി സി വെൽഡിങ്ങിൽ മാത്രമാണ് ഉണ്ടാവുന്നത്. അതുണ്ടാവുന്നത് നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയത്ത് ഇലക്ട്രോഡിൻ്റെ മുകളിലും വർക്കിൻ്റെ ചുറ്റും ഇലക്ട്രോഡിൻ്റെ ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. ഈ മാഗ്നറ്റിക് ഫീൽഡുകൾ തമ്മിൽ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇടയിലുള്ള ഒരു ഡിസ്റ്റർബൻസ് കാരണം ആർക്ക് അതിൻ്റെ യഥാർത്ഥ പാതയിൽ നിന്നും മാറി ഇടത്തോട്ടോ വലത്തോട്ടോ മാറിപ്പോകുന്നതിന് നമ്മൾ പറയുന്ന പേരാണ് ആർക്ക് ബ്ലോ. നമ്മളതിനൊരു ഡെഫിനിഷനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇൻ ഡി സി ആർക്ക് വെൽഡിംഗ്, വെൻ ദ ആർക്ക് ഡീവിയേറ്റ്സ് ഫ്രം ഇറ്റ്സ് ഒറിജിനൽ പാത്ത് ഡ്യൂ ടു മാഗ്നറ്റിക് ഡിസ്റ്റർബൻസ് ഈസ് കാൾഡ് ആർക്ക് ബ്ലോ. അപ്പോൾ ഇനി നമുക്ക് നോക്കാം കോസസ് ഓഫ് ആർക്ക് ബ്ലോ. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എന്താണ് ആർക്ക് ബ്ലോക്കുള്ള കാരണങ്ങളെന്ന്. whenever a current flows in the electrode, magnetic field is formed around the electrode. Likewise, similar magnetic field is also formed around the base metal. കറണ്ട് പാസ് ചെയ്യുമ്പം ഇലക്ട്രോഡിൻ്റെ ചുറ്റും അതുപോലെ തന്നെ വർക്ക് പീസിൻ്റെ ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. ഡ്യൂ ടു ദ ഇൻട്രാക്ഷൻ ഓഫ് ദീസ് ടു മാഗ്നറ്റിക് ഫീൽഡ്, ദ ആർക്ക് ഈസ് ബ്ലോൺ ടു വൺ സൈഡ് ഓഫ് ദ ജോയിൻറ്റ്. ഈ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഇൻട്രാക്ഷൻ മുഖാന്തരം ആർക്ക് ജോയിൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഇടത്തോട്ടോ വലത്തോട്ടോ മാറിപ്പോവും. അറ്റ് ദ സ്റ്റാർട്ടിംഗ് ഓഫ് ദ വെൽഡ് ദർ വിൽ ബി ഫോർവേഡ് ബ്ലോ ആൻഡ് അറ്റ് ദ എൻഡ് ഓഫ് ദ വെൽഡ് ദർ വിൽ ബി ബാക്ക്വേഡ് ബ്ലോ. അതായത് നമ്മൾ വെൽഡ് ഇപ്പോൾ ഈ ചിത്രത്തിലേക്ക് നോക്കുക, നമ്മൾ ഇവിടെ നിന്നാണ് വെൽഡ് സ്റ്റാർട്ട് ചെയ്യണത്, ഇവിടെയാണ് വെൽഡ് തീരണത്.
അപ്പോൾ വെൽഡ് സ്റ്റാർട്ട് ചെയ്യുമ്പം ശരിക്കും എങ്ങോട്ടാണ് ആർക്ക് വരേണ്ടത്? നമ്മൾ ഇലക്ട്രോഡ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് അല്ലെങ്കിൽ ഈ ജോയിൻറ്റിൻ്റെ ഏറ്റവും ഇടത്തെ അറ്റത്തേക്കാണ് ആർക്ക് വരേണ്ടത്. പക്ഷേ ഈ ചിത്രത്തിൽ ശ്രദ്ധിച്ചാൽ കാണാം, അത് ഇടത്തെ ഭാഗത്തേക്ക് വരുന്നതിന് പകരം അതിന്ന് കുറച്ച് മുൻപോട്ടാണ് പോയിട്ടുള്ളത്. ആർക്ക് ഇങ്ങോട്ട് വരേണ്ടതിന് പകരം കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഒരു വെൽഡിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആർക്ക് ബ്ലോ DC വെൽഡിങ് ആണെന്നുണ്ടെങ്കിൽ ആർക്ക് ബ്ലോ എങ്ങോട്ടായിരിക്കും? മുന്നോട്ടാണ് ആർക്ക് പോയത്. അതുകൊണ്ട് അതിനെ നമ്മൾ ഫോർവേഡ് ബ്ലോ എന്ന് പറയും. വെൽഡിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ആർക്ക് ബ്ലോനെ നമ്മൾ ഫോർവേഡ് ബ്ലോ എന്നാണ് പറയുക. ഇനി അതിൻ്റെ വെൽഡ് തീരുന്ന സ്ഥലത്ത് എൻഡ്, ആ ജോയിൻറ്റിൻ്റെ എൻഡ് ശരിക്കും ഇവിടെ വെൽഡ് ചെയ്യുമ്പം ഈ അറ്റം വരെ ജോയിൻറ്റ് വേണമല്ലോ, ഫില്ലാവണമല്ലോ. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇലക്ട്രോഡ് അറ്റത്തെത്തുമ്പോഴും ആർക്ക് വരുന്നത് കുറച്ച് പുറകോട്ടായിട്ടാണ്. ഇലക്ട്രോഡ് നമ്മൾ അറ്റത്ത് പിടിക്കുമ്പോഴും ആർക്ക് അറ്റത്ത് എത്തുന്നില്ല, ആ എൻഡിൽ എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ആ എൻഡ് കറക്റ്റായിട്ട് ഉരുകില്ല. അതുകൊണ്ട് ഈ ആർക്ക് കുറച്ച് പുറകോട്ടാണ് വരുന്നത്. അതിന് നമ്മൾ ബാക്ക്വേർഡ് ബ്ലോ എന്ന് പറയും. അപ്പോൾ ആർക്ക് ബ്ലോ DC വെൽഡിങ്ങിൽ മാത്രമാണ് ഉണ്ടാവുന്നത്. ഈ ആർക്ക് ബ്ലോ വെൽഡ് ചെയ്യുന്ന സമയത്ത്, നമ്മളൊരു ജോയിൻറ്റ് വെൽഡ് ചെയ്യുന്ന സമയത്ത് അത് ഫോർവേഡ് ബ്ലോ, മുന്നോട്ടാണ് ആർക്ക് പോവുക. അതിന് നമ്മൾ ഫോർവേഡ് ബ്ലോ എന്ന് പറയും. വെൽഡ് ചെയ്ത് തീരുന്ന സമയത്ത് ആർക്ക് വരുന്നത് പുറകോട്ടാണ്. അതിന് നമ്മൾ ബാക്ക്വേർഡ് ബ്ലോ എന്നാണ് പറയുക. ഈ വെൽഡിങ്ങിൻ്റെ സെൻറ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, സെൻറ്ററിൽ കറക്റ്റായിട്ടാണ് ആർക്ക് പോണത്. അവിടെ പ്രശ്നം ഉണ്ടാവുന്നില്ല. അപ്പോൾ എവിടെയാണ് ആർക്ക് ബ്ലോ വരുന്നത്? നമ്മൾ DC വെൽഡിങ്ങിൽ വെൽഡ് ചെയ്യുമ്പം വെൽഡിങ്ങിൻ്റെ സ്റ്റാർട്ടിങ്ങിലും വെൽഡിങ്ങിൻ്റെ എൻഡിലും, തുടങ്ങുന്ന സ്ഥലത്തും വെൽഡ് നിർത്തുന്ന സ്ഥലത്തും മാത്രമാണ് ആർക്ക് ബ്ലോ ഉണ്ടാവുന്നത്. ആ വെൽഡിൻ്റെ സെൻറ്ററിൽ ഏകദേശം മധ്യഭാഗത്തായി വരുമ്പോൾ അവിടെ ആർക്ക് ബ്ലോൻ്റെ പ്രശ്നം ഉണ്ടാവുന്നില്ല. ഓക്കെ, ഇനി ഈ ആർക്ക് ബ്ലോ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു ആർക്ക് ബ്ലോ സംഭവിക്കുന്നത് കൊണ്ട് എന്താണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് നോക്കാം. നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ എന്തായാലും കറക്റ്റ് സ്ഥലത്തേക്കല്ല ആർക്ക് പോകുന്നത്. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പോവാണ്. അങ്ങനെ മാറി മാറി പോകുമ്പോൾ അവിടെ സ്പാറ്റേഴ്സ് ഉണ്ടാവും. മോർ സ്പാറ്റേഴ്സ് വിത്ത് ലെസ് ഡെപ്പോസിഷൻ ഓഫ് ദ മെറ്റൽ. മെറ്റൽ നമ്മൾ വിചാരിച്ച രീതിയിൽ ഡെപ്പോസിറ്റ് ആവില്ല. പിന്നെന്താ സംഭവിക്കുക? സ്പാറ്റർ, അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ച് കിടക്കുമല്ലോ മെറ്റൽ. അതിനെ നമ്മൾ പറയുന്ന പേരാണ് സ്പാറ്റർ. നമ്മൾ ഡിഫക്റ്റ് പഠിച്ച സമയത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു സ്പാറ്റർ എന്താണ്. അപ്പോൾ ഈ ആർക്ക് ബ്ലോയുടെ ഒരു ആർക്ക് ബ്ലോ ഉണ്ടാകുന്നതിൻ്റെ ഫലമായിട്ട് സ്പാറ്റർ കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ മെറ്റൽ ഡെപ്പോസിഷൻ, വിചാരിച്ച രീതിയിൽ ഡെപ്പോസിഷൻ കിട്ടില്ല. മെറ്റൽ ഡെപ്പോസിഷൻ ലെസ് ആയിരിക്കും. മോർ സ്പാറ്റേഴ്സ് വിത്ത് ലെസ് ഡെപ്പോസിഷൻ ഓഫ് ദ മെറ്റൽ. അടുത്തൊരു എഫക്റ്റ്, പുവർ ഫ്യൂഷൻ ആൻഡ് പെനിട്രേഷൻ. കറക്റ്റായിട്ട് നമ്മളെ ബേസ് മെറ്റൽ ഉരുകില്ല. കറക്റ്റായിട്ട് ഉരുകിയിട്ടില്ലെങ്കിൽ അവിടെ എന്തും ഉണ്ടാവില്ല? പെനിട്രേഷനും ഉണ്ടാവില്ല. അപ്പോൾ രണ്ടാമത്തെ പ്രശ്നമാണ് പുവർ ഫ്യൂഷൻ ആൻഡ് പെനിട്രേഷൻ. മൂന്നാമത്തത് വീക്ക് വെൽഡ്. വീക്ക് വെൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽഡിന് ഉറപ്പ് കുറവായിരിക്കും. കറക്റ്റായിട്ട് ഉരുകണം, കറക്റ്റായിട്ട് ആഴത്തിലേക്ക് ജോയിൻറ്റിൻ്റെ അടിഭാഗം വരെ പെനിട്രേഷൻ കിട്ടണം. അപ്പോഴൊക്കെയല്ലേ വെൽഡിന് സ്ട്രെങ്ത് ഉണ്ടാവുള്ളൂ. ഇവിടെ അതൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് എന്തായിരിക്കും? വീക്ക് വെൽഡ്. വെൽഡ് വീക്കായിരിക്കും, ഉറപ്പ് കുറഞ്ഞ വെൽഡായിരിക്കും, അത് സ്ട്രെങ്ത് കുറഞ്ഞ വെൽഡായിരിക്കും. അടുത്ത പ്രശ്നം, ഡിഫിക്കൽറ്റി ഇൻ ഡെപ്പോസിറ്റിംഗ് വെൽഡ് അറ്റ് ദ റിക്വയർഡ് സ്പേസ്. നമ്മൾ വിചാരിച്ച സ്ഥലത്ത് നമുക്ക് വെൽഡ് ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഫസ്റ്റ് കണ്ടു, നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലാണ് വെൽഡ് ചെയ്യേണ്ടത്. പക്ഷേ ആർക്ക് പോകുന്നത് കുറച്ച് മുന്നോട്ടാണ്. അതുപോലെ അവസാനം വരുമ്പം ആർക്ക് കുറച്ച് പുറകോട്ടാണ് പോകുന്നത്. നമ്മൾ വിചാരിച്ച സ്ഥലത്തുനിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടാണ് ആർക്ക് വരിക. അതിനാണ് നമ്മൾ ഡിഫിക്കൽറ്റി ഇൻ ഡെപ്പോസിറ്റിംഗ് വെൽഡ് അറ്റ് ദ റിക്വയർഡ് സ്പേസ് എന്ന് പറയുന്നത്. നമ്മൾ വിചാരിച്ച സ്ഥലത്ത് വെൽഡ് ഡെപ്പോസിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അടുത്തത്, ബീഡ് അപ്പിയറൻസ് വിൽ ബി പുവർ ആൻഡ് സ്ലാഗ് ഇൻക്ലൂഷൻ വിൽ ടേക്ക് പ്ലേസ്. ബീഡ് അപ്പിയറൻസ് എന്ന് പറഞ്ഞാൽ ബീഡ് കാണാനുള്ള ഭംഗി. നമ്മൾ ബീഡ് കാണുമ്പം വെൽഡ് നല്ല വൃത്തിയിൽ, ഒരു ബീഡ് നമ്മൾ ചിത്രമൊക്കെ വരയ്ക്കുന്നില്ലേ, അതേ രീതിയിൽ നല്ല വൃത്തിയായിട്ട് വരണം ബീഡ്. പക്ഷേ ആർക്ക് ബ്ലോ എന്താ സംഭവിക്കുക? ആർക്ക് ബ്ലോ ഉണ്ടായിക്കഴിഞ്ഞാൽ ബീഡിൻ്റെ അപ്പിയറൻസ് വളരെ മോശമായിരിക്കും. ബീഡ് അപ്പിയറൻസ് വളരെ മോശമായ രീതിയിലാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ആ ബീഡിൻ്റെ ഉള്ളിലേക്ക് സ്ലാഗ് കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. സ്ലാഗ് ഇൻക്ലൂഷൻ എന്ന് പറഞ്ഞാൽ വെൽഡ് ചെയ്യുമ്പോൾ ഈ സ്ലാഗ് എന്തിൻ്റെ ഉള്ളിൽ കുടുങ്ങും? വെൽഡിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോവും. അപ്പോൾ എന്തായാലും വെൽഡിൻ്റെ ഉറപ്പ് കുറയും. അതിന് നമ്മൾ പറയുന്ന പേരാണ് സ്ലാഗ് ഇൻക്ലൂഷൻ ഡിഫക്റ്റ്. അപ്പം ബീഡ് അപ്പിയറൻസ് വളരെ മോശമായിരിക്കും. അതുപോലെ തന്നെ വെൽഡിൻ്റെ ഉള്ളിൽ സ്ലാഗ് കുടുങ്ങിയിട്ട് സ്ലാഗ് ഇൻക്ലൂഷൻ ഡിഫക്റ്റും ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ഇനി നോക്കാം, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് DC വെൽഡിങ്ങിൽ വെൽഡ് ചെയ്യുമ്പോൾ ഉണ്ടാവും. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നാണ് നോക്കുന്നത്. അതായത് മെത്തേഡ്സ് ടു കൺട്രോൾ ആർക്ക് ബ്ലോ.
അതിനുള്ള ഒരുപാട് മെത്തേഡുകളുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. പ്ലേസ് ദ എർത്ത് കണക്ഷൻ ആസ് ഫാർ ആസ് പോസിബിൾ ഫ്രം ദ ജോയിൻറ്റ്. നമ്മൾ വെൽഡ് ചെയ്യുമ്പം എർത്ത് കണക്ഷൻ, ഈ എർത്ത് അടുത്ത് വരുമ്പം ആ മാഗ്നറ്റിക് ഫീൽഡും ഇലക്ട്രോഡും എർത്തും ഒരേ സ്ഥലത്ത് വരുമ്പോൾ രണ്ട് ഫീൽഡ് അടുത്ത് വരില്ലേ. അപ്പോൾ എർത്ത് കണക്ഷൻ പരമാവധി വിട്ടുവെക്കുക. ഒന്നാമത്തെ ഒരു മെത്തേഡാണ് പ്ലേസ് ദ എർത്ത് കണക്ഷൻ ആസ് ഫാർ ആസ് പോസിബിൾ ഫ്രം ദ ജോയിൻറ്റ്. നമ്മൾ വെൽഡ് ചെയ്യുന്ന ജോയിൻ്റിൽ നിന്നും എർത്തിനെ നമ്മൾ പരമാവധി മാറ്റി വെക്കുക, എർത്തിനെ കുറച്ച് ദൂരത്തേക്കാക്കി വെക്കുക. അതൊരു മെത്തേഡ്. അത് ചിത്രം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മളിവിടെ ഇതൊരു ജോയിൻ്റാണ്, ഇവിടെയാണ് നമ്മൾ വെൽഡ് ചെയ്യണത്, ഇലക്ട്രോഡ് ഇവിടെയാണുള്ളത്, എർത്ത് ഇവിടെയാണുള്ളത്. നേരെ മറിച്ച് ഈ എർത്ത് ഇവിടെയാണെന്ന് വിചാരിച്ചോ, അപ്പോൾ ഇലക്ട്രോഡും എർത്തും അടുത്ത് വരുമ്പം ആ ആർക്ക് ബ്ലോ കൂടുതലായിട്ട് വരും. അപ്പോൾ എർത്ത് കുറച്ച് ഇലക്ട്രോഡിൻ്റെയും അല്ലെങ്കിൽ വർക്ക് പീസിൻ്റെ പരമാവധി വിട്ട് നിൽക്കുക. ഇലക്ട്രോഡും എർത്ത് പീസും തമ്മിലുള്ള ഡിസ്റ്റൻസ് പരമാവധി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇലക്ട്രോഡിൻ്റെ ചുറ്റും ഉണ്ടാകുന്ന ഫീൽഡും എർത്ത് കൊണ്ടുണ്ടാകുന്ന ഫീൽഡും തമ്മിലുള്ള ആ ഇൻ്റർഫറൻസ് അല്ലെങ്കിൽ ആ ഡിസ്റ്റർബൻസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തെ മെത്തേഡാണ് എർത്ത് കണക്ഷൻ പരമാവധി മാറ്റി വെക്കുക, ദൂരത്തേക്ക് വെക്കുക. രണ്ടാമത്തത് ചേഞ്ചിങ് ദ പൊസിഷൻ ഓഫ് എർത്ത് കണക്ഷൻ. എർത്ത് കണക്ഷൻ്റെ പൊസിഷൻ മാറ്റുക. അതെങ്ങനെയായാലും വേണ്ടി വരും. എർത്ത് കണക്ഷൻ മാറ്റി വെക്കുക. ഇപ്പം നിങ്ങൾക്കറിയാം, ഇവിടെ നമ്മൾ വെൽഡ് ചെയ്ത് ഇവിടേക്ക് എത്തുകയാണെന്ന് വിചാരിച്ചു. ഇവിടുന്ന് വെൽഡ് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ എത്തുമ്പോൾ എന്തായി, ഈ ഇലക്ട്രോഡും എർത്തും അടുത്ത് വന്നില്ലേ. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഈ എർത്ത് കണക്ഷനെ ഇങ്ങോട്ടേക്ക് മാറ്റുക. കുറച്ച് വെൽഡ് ചെയ്തിട്ട് ഇലക്ട്രോഡിൻ്റെ അടുത്തെത്തും തോന്നുമ്പോൾ എന്ത് ചെയ്യുക, എർത്ത് കണക്ഷനെ പരമാവധി സ്ഥലം മാറ്റി കൊടുക്കുക. അതാണ് ചേഞ്ചിങ് ദ പൊസിഷൻ ഓഫ് എർത്ത് കണക്ഷൻ. അടുത്തത് ചേഞ്ചിങ് ദ പൊസിഷൻ ഓഫ് ദ വർക്ക് ഓൺ ദ വർക്ക് ടേബിൾ. നമ്മളൊരു വർക്ക് ബെഞ്ചിൽ വെച്ചിട്ട്, ഇതിപ്പോൾ ഇവിടെ നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ വർക്ക് ചെയ്യുന്നത് എവിടെയാണ്, വർക്ക് ടേബിളില്ലേ, വെൽഡിങ് ടേബിൾ. ആ വെൽഡിങ് ടേബിളിൻ്റെ മുകളിൽ വർക്ക് പീസിനെ വെച്ചിട്ടാണ് നിങ്ങൾ വെൽഡ് ചെയ്യുക. അപ്പോൾ ആർക്ക് ബ്ലോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഇലക്ട്രോഡ് നമ്മൾ വർക്ക് പീസ് വെച്ച സ്ഥലം ഒന്ന് മാറ്റി നോക്കുക. നിങ്ങളിപ്പോൾ ടേബിളിൻ്റെ ഇടത്തെ ഭാഗത്ത് വെച്ചിട്ടാണ് വെൽഡ് ചെയ്യുന്നത് വെച്ചാൽ, അപ്പോൾ ആർക്ക് ബ്ലോ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വർക്ക് പീസ് എടുത്തിട്ട് കുറച്ച് സെൻറ്ററിലേക്കോ അല്ലെങ്കിൽ വലത്തെ ഭാഗത്തേക്കോ ഒന്ന് മാറ്റി നോക്കുക. അങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് ആർക്ക് ബ്ലോ കുറവുണ്ട് അല്ലെങ്കിൽ ആ മാഗ്നറ്റിക് ഡിസ്റ്റർബൻസ് കുറവുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് നമുക്ക് വെൽഡ് ചെയ്യാം. അതിനെയാണ് ചേഞ്ചിങ് ദ പൊസിഷൻ ഓഫ് വർക്ക് ഓൺ ദി ടേബിൾ. വർക്ക് ടേബിളിൻ്റെ മുകളിൽ അല്ലെങ്കിൽ വെൽഡിങ് ടേബിളിൻ്റെ മുകളിൽ നമ്മൾ വർക്കിൻ്റെ സ്ഥലം മാറ്റി വയ്ക്കുക. അടുത്തത് റാപ്പിംഗ് ദ ഇലക്ട്രോഡ് കേബിൾ അറൗണ്ട് ദി വർക്ക്. ഇലക്ട്രോഡിൻ്റെ കേബിൾ വർക്കിനെ ചുറ്റുക. ഈ ഒരു ചിത്രം നോക്കുക, ഇതാണ് വർക്ക്. ഈ വർക്കിൻ്റെ ഇലക്ട്രോഡിൻ്റെ കേബിൾ എന്ത് ചെയ്യുക, ഇത് ഇലക്ട്രോഡാണ്. ഇലക്ട്രോഡിലേക്ക് വരുന്ന കറണ്ട് കൊണ്ടുവരുന്ന ഇലക്ട്രോഡ് കേബിളാണിത്. ആ ഇലക്ട്രോഡ് കേബിളിനെ നമ്മൾ വർക്കിൻ്റെ മുകളിൽ ഇങ്ങനെ ചുറ്റുക. ഇത് മാഗ്നറ്റിക് ഡിസ്റ്റർബൻസ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അപ്പം ആർക്ക് ബ്ലോ ഒഴിവാക്കാൻ അല്ലെങ്കിൽ കുറയ്ക്കാനുള്ള മൂന്നാമത്തെ അല്ലെങ്കിൽ മറ്റൊരു മെത്തേഡാണ് ഇലക്ട്രോഡ് കേബിളിനെ വർക്കിൻ്റെ മുകളിൽ ഇങ്ങനെ ചുറ്റുക. ഈ ചിത്രത്തിൽ കാണുന്ന രീതിയിൽ ചുറ്റി വെക്കുക. അങ്ങനെയും നമുക്ക് ആർക്ക് ബ്ലോ ഒഴിവാക്കാൻ പറ്റും. അടുത്തത് വെൽഡിങ് ടുവേർഡ്സ് ഹെവി വെൽഡിങ് ടാക്ക് ഓർ വെൽഡ് ഓൾറെഡി മെയ്ഡ്. നമ്മൾ വെൽഡ് ഇപ്പം ഒരു ഭാഗത്തു നിന്ന് മറ്റു ഭാഗത്തേക്ക് വെൽഡ് ചെയ്തു പോകുമ്പം കട്ടി കൂടിയ ഭാഗം ഉണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് വെൽഡ് ചെയ്യാം. കാരണം അവിടെ ആർക്ക് ബ്ലോ വരാനുള്ള സാധ്യത കുറവായിരിക്കും. അല്ലെങ്കിൽ നല്ല ടാക്ക്, നമ്മൾ വെൽഡ് ചെയ്യുമ്പോൾ ടാക്ക് ചെയ്യുമല്ലോ, നല്ല കൂടുതൽ ടാക്ക് ചെയ്തത് ഹെവി ടാക്ക് എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയിൽ കുറച്ച് ഉറപ്പുള്ള ടാക്ക്. എവിടെയാണോ നല്ല ഉറപ്പുള്ള ടാക്ക് അല്ലെങ്കിൽ കട്ടി കൂടിയ ഭാഗം, ആ ഭാഗത്തേക്ക് നമ്മൾ വെൽഡ് ചെയ്ത് പോവുക. കട്ടി കുറഞ്ഞ ഭാഗത്തുനിന്ന് കട്ടി കൂടിയ ഭാഗത്തേക്ക്, തിക്നെസ് കുറഞ്ഞ ഭാഗത്തുനിന്ന് തിക്നെസ് കൂടിയ ഭാഗത്തേക്ക്, അല്ലെങ്കിൽ ടാക്ക് നല്ല ഉറപ്പുള്ള ടാക്ക് എവിടെയാണോ ആ ഭാഗത്തേക്ക് നമ്മൾ വെൽഡ് ചെയ്ത് പോവുക. അതാണ് വെൽഡിങ് ടുവേർഡ്സ് ഹെവി ടാക്ക് ഓർ വെൽഡ് ഓൾറെഡി മെയ്ഡ്, അല്ലെങ്കിൽ ആദ്യം തന്നെ വെൽഡ് ചെയ്ത ഭാഗം. അടുത്തത് കീപ്പിംഗ് എ മാഗ്നറ്റിക് ബ്രിഡ്ജ് ഓൺ ദ ടോപ്പ് ഓഫ് ദ ഗ്രൂവ് ജോയിൻറ്റ്. ഇനി ഒരു മാഗ്നറ്റിക് ബ്രിഡ്ജിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു മാഗ്നറ്റിക് ബ്രിഡ്ജിനെ നമുക്ക് വെൽഡ് ചെയ്യുന്നതിൻ്റെ ആ ജോയിൻറ്റിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാലും ഈ ഡിസ്റ്റർബൻസിനെ പരമാവധി കുറയ്ക്കാൻ പറ്റും. അടുത്തത് വേറൊരു മെത്തേഡ് എന്നല്ല, ഇത് നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഹോൾഡിംഗ് കറക്റ്റ് ഇലക്ട്രോഡ് ആംഗിൾ വിത്ത് ഷോർട്ട് ആർക്ക്. നമ്മൾ DC വെൽഡിങ്ങിനാണ്, DC കറണ്ടാണ് ഉപയോഗിച്ചിട്ടാണ് അല്ലെങ്കിൽ DC കറണ്ട് ഉപയോഗിച്ചിട്ട് വെൽഡ് ചെയ്യുമ്പം ഷോർട്ട് ആർക്ക് ഉപയോഗിക്കാം. ഈ ആർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുക എപ്പോഴാണ്, ആർക്ക് ലെങ്ത് കൂടുന്തോറും ഇത് ഇടത്തോട്ടോ വലത്തോട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒറിജിനൽ പാത്തിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യാം, ഒന്നുകിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഷോർട്ട് ആർക്ക് ലെങ്ത് വളരെ കുറച്ച് വെക്കുക. ഹോൾഡിംഗ് കറക്റ്റ് ഇലക്ട്രോഡ് ആംഗിൾ വിത്ത് ഷോർട്ട് ആർക്ക്. അതുപോലെ തന്നെ
ഇലക്ട്രോഡിൻ്റെ ആംഗിൾ ഉണ്ടല്ലോ, നമ്മൾ വെൽഡ് ചെയ്യുമ്പോൾ ഇലക്ട്രോഡ് കറക്റ്റ് ആംഗിളിൽ പിടിക്കണം. ഒരുപാട് കുത്തനെ അല്ലെങ്കിൽ ഒരുപാട് ചെരിച്ചൊന്നല്ലല്ലോ നമ്മൾ പിടിക്കുക. ഒരു കറക്റ്റ് ആംഗിളിൽ പിടിക്കുമ്പോഴാണ് കറക്റ്റായിട്ട് അവിടേക്ക് വെൽഡ് ഡെപ്പോസിഷൻ നടക്കുക. അപ്പോൾ കറക്റ്റ് ആംഗിളിൽ വെക്കുക. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, നമ്മൾ ഉപയോഗിക്കുന്ന ആർക്ക് ലെങ്ത് ഏതായിരിക്കണം, ഷോർട്ട് ആർക്ക് ഉപയോഗിച്ചിട്ട് വെൽഡ് ചെയ്യാം. ലോങ് ആർക്ക് ഉപയോഗിക്കരുത്, ഷോർട്ട് ആർക്ക് ഉപയോഗിച്ചിട്ട് വെൽഡ് ചെയ്യാം. അടുത്തതാണ് യൂസ് റൺ ഓൺ ആൻഡ് റൺ ഓഫ് പ്ലേറ്റ്. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റൺ ഓൺ ആൻഡ് റൺ ഓഫ് പ്ലേറ്റ്. ഇപ്പോൾ ഇവിടെ നമ്മൾ വെൽഡ് ചെയ്യാൻ ഈ ഒരു മെറ്റലിനെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെൽഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെൽഡ് ചെയ്യുമ്പോൾ എന്തായാലും ഫോർവേഡ് ബ്ലോ ഉണ്ടാകും. അതായത് ഇവിടെ വെൽഡ് ചെയ്യുന്നതിൻ്റെ കുറച്ച് മുന്നോട്ടായിരിക്കും ആർക്ക് പോവുക. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വെൽഡ് ചെയ്യുന്നതിൻ്റെ എവിടെയാണോ വെൽഡ് വേണ്ടത് അതിൻ്റെ കുറച്ചുകൂടെ പുറത്തായിട്ട് ഇങ്ങനെ ഒരു പ്ലേറ്റ് വെക്കുക. ഇത് കണ്ടോ, ഈ ഒരു എക്സ്ട്രാ ഇതാണ് ശരിക്കും ബേസ് മെറ്റൽ. അപ്പം നമ്മൾ ഇവിടെ ഈ വെച്ച സാധനം ഇതിനെയാണ് നമ്മൾ റൺ ഓൺ പ്ലേറ്റ് എന്ന് പറയാം. ഈ റൺ ഓൺ പ്ലേറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആർക്ക് ഇവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ എവിടെ വരും, നമ്മൾ ഇവിടെ നിന്നാണ് വെൽഡിങ് തുടങ്ങുന്നതെങ്കിൽ ആർക്ക് കറക്റ്റായിട്ട് ഇവിടെ പോയിട്ട് ഇവിടെ കറക്റ്റായിട്ട് ആർക്ക് കിട്ടും. നേരെ മറിച്ച് ഇതില്ലാന്നുണ്ടെങ്കിൽ ആർക്ക് എവിടെ വരിക, കുറച്ചുകൂടെ മുന്നോട്ട് ഈ ഭാഗത്തൊക്കെ ആയിട്ടായിരിക്കും വരിക. അപ്പോൾ ഒരു റൺ ഓൺ പ്ലേറ്റ്, ഇവിടെ ഒരു പ്ലേറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വെൽഡ് ചെയ്യുമ്പം കറക്റ്റ് ഈ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് വെൽഡ് കിട്ടും. അതുപോലെ തന്നെ എൻഡിൽ നമ്മൾ വെൽഡ് ചെയ്ത് നിർത്തുമ്പം നേരത്തെ നമ്മൾ കണ്ടു കുറച്ച് പുറകിലാണ് ആർക്ക് വരുന്നത്. അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് റൺ ഓഫ് പ്ലേറ്റ്, അവസാനം ഇതുപോലൊരു പ്ലേറ്റ് വെക്കും. അതിനെ പറയുന്ന പേരാണ് റൺ ഓഫ് പ്ലേറ്റ്. ഇത് വെച്ച് കഴിഞ്ഞാൽ ആർക്ക് എന്ത് ചെയ്യും, ആർക്ക് നമ്മൾ വെൽഡ് ചെയ്ത് ഇവിടെ നിർത്തുന്നതിന് പകരം കുറച്ചും കൂടെ മുന്നോട്ടേക്ക് വെൽഡ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടെ മുന്നോട്ടേക്ക് വെൽഡ് ചെയ്യുമ്പം ഈ ഭാഗത്ത്, അതായത് നമ്മളെ ജോയിൻറ്റിൻ്റെ എൻഡിൽ കറക്റ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അല്ലെങ്കിൽ ഈ ജോയിൻറ്റിൻ്റെ എൻഡിലും വെൽഡ് ഇലക്ട്രോഡ് ഉരുകിയിട്ട് അവിടെ കറക്റ്റായിട്ട് ഇലക്ട്രോഡ് ഉരുകി ഡെപ്പോസിഷൻ നടക്കും. അതിനെയാണ് നമ്മൾ റൺ ഓഫ് പ്ലേറ്റ് എന്ന് പറയുക. അപ്പം വെൽഡ് ജോയിൻറ്റിൻ്റെ തുടക്കത്തിൽ വെക്കുന്ന പ്ലേറ്റിനെ റൺ ഓൺ പ്ലേറ്റ് എന്ന് പറയും. അതിൻ്റെ എൻഡിൽ വെക്കുന്ന പ്ലേറ്റിന് നമ്മൾ റൺ ഓഫ് പ്ലേറ്റ് എന്ന് പറയും. അപ്പോൾ ഇത്രയാണ് ആർക്ക് ബ്ലോനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡുകൾ. അപ്പോൾ ഈ കാര്യങ്ങൾ ഒന്നുകൂടെ കേട്ട് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ആർക്ക് ബ്ലോ സംഭവിക്കുന്നത് എവിടെ മാത്രമാണ്, DC വെൽഡിങ്ങിൽ മാത്രമാണ് ആർക്ക് ബ്ലോ ഉള്ളൂ. AC വെൽഡിങ്ങിൽ ഒരിക്കലും ആർക്ക് ബ്ലോ ഉണ്ടാവില്ല. ഈ കാര്യം ഒരിക്കലും മറക്കാൻ പാടില്ല. ആർക്ക് ബ്ലോ എല്ലായ്പ്പോഴും ഏതിൽ മാത്രമേ ഉള്ളൂ, DC കറണ്ട് ഉപയോഗിക്കുമ്പോൾ മാത്രമാണുള്ളത്. ഇനി നമ്മൾ ഈ പറഞ്ഞ മെത്തേഡുകളൊക്കെ ഉപയോഗിച്ചിട്ടും ആർക്ക് ബ്ലോ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഉടനെ നമ്മൾ DC കറണ്ട് ഒഴിവാക്കിയിട്ട് AC കറണ്ട് ഉപയോഗിച്ചിട്ട് വെൽഡ് ചെയ്യാം. ഓക്കെ.